பாவே கரையிலே கரையிலே பாவே டேய் டேய் ஒரு ஆபத்து தான் இங்கோட்டு வருந்துண்டு நீ ஆ கொச்சில கரச்சில வந்து நிறுத்து எந்த ஆபத்து ஆ சீதல தான் இங்கோட்டு வருந்துண்டு ஐயோ ஐயோ என்ன தெய்வமே ஐயோ எனக்கு வையா കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോകാനും പറ്റില്ല അമ്മേ അവളടുത്തെത്തിയോ പിന്നില്ലാതെ കൊച്ചിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കില്ല നീ ചെല്ല നീ അവിടെ ചെന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ നോക്കൂ എനിക്ക് വയ്യത്ത ഞാൻ എന്ത് ചെയ്യും എന്റെ ദൈവമേ എനിക്ക് വയ്യ ശകുന്തളേച്ചി ശകുന്തളേച്ചി ഇതെന്ത് പറ്റി സുഖമില്ലാതായോ ഓ ഒന്നും പറയണ്ട എന്റെ കുഞ്ഞെ അവിടെ നൃത്തം വന്ന ആ പൊന്നുമോളെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം ഞാൻ പനിയടിച്ച് കിടപ്പിലായതാ തങ്കക്കൂടും പോലൊരു പൊന്നുമോളല്ലായിരുന്നു അത് എനിക്കാണെങ്കിൽ അതിനെ കൊഞ്ചിച്ചും താലോലിച്ചും മതിയായില്ല എന്തൊരു മാലാക കുഞ്ഞായിരുന്നത് സത്യം പറഞ്ഞോ എനിക്കെന്റെ സ്വന്തം മോളെ നഷ്ടപ്പെടുന്ന പോലായിരുന്നു അത് നഷ്ടപ്പെട്ട സങ്കടം സഹിക്കാനാവാതെയാ ഞാൻ വീണത് പിന്നെ മരുന്നും മന്ത്രവാദവും ഒക്കെ കൊണ്ട് ഇപ്പൊ ഒരുവിധ സുഖമായി വരുന്നുണ്ട് അല്ല കുഞ്ഞെ മോളെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഏതായാലും അസുഖമൊക്കെ മാറിയിട്ട് ശകുന്തളേച്ചി എങ്ങോട്ട് വരണം അവിടെ സഹായിക്കാൻ ആരുമില്ലാതെ ശരിയാവില്ല നമുക്ക് നോക്കാം കുഞ്ഞെ ആദ്യം എന്റെ ഈ ദീനക്കേടൊന്ന് മാറട്ടെ കുഞ്ഞ് അകത്ത് കയറി ഇരിക്കും അതൊന്നും വേണ്ട പറ്റുമെങ്കിൽ ശകുന്തളേച്ചി എത്രയും പെട്ടെന്ന് വരാൻ നോക്ക ഞാൻ പോവാ എന്തുവാടിയാ കൊച്ചു എന്ന് പറഞ്ഞത് വീട്ടിൽ ജോലിക്കെല്ലാം പറഞ്ഞു എന്നിട്ട് നീ എന്ത് പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ല അതെന്താ പറയാത്തത് നാളെ വന്നാലും ജോലിക്ക് ചെല്ലാന്ന് പറഞ്ഞുകൂടായിരുന്നോ അപ്പൊ ഈ കുഞ്ഞിനെ ആര് നോക്കും അതിനുള്ള വഴിയുണ്ട് നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ നോക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത് പറഞ്ഞതുള്ളതാ പക്ഷേ ഇതിന്റെ പറവന് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല വേണമെങ്കിൽ ഞാനൊരു ജോലി ചെയ്യാ ഉറക്കം വരാത്തോണ്ട് ഡോക്ടർ എനിക്കടി തന്നൊരു ഗുളികയില്ലേ അത് പൊടിച്ച് കൂറവന്റെ കൂടെ അതിന് കുറച്ച് അങ്ങ് കൊടുക്കാം അപ്പൊ പിന്നെ അതെപ്പോഴും ഒന്ന് ഉറങ്ങിക്കോളും നിനക്ക് നിന്റെ ജോലിക്ക് പോവുകയും ചെയ്യാം തള്ളേ ഒരുമാതിരി തോന്നിയാസം പറയരുത് കൊച്ചെങ്ങാനും ചത്തുപോയല്ലേ നിങ്ങളും ഞാനും അഴിയണ്ടേണ്ടി വരും എടി മണ്ടി അങ്ങനൊന്നും സംഭവിക്കില്ല ഒരുപാട് കൊടുക്കാതിരുന്നാ മതി ഏതായാലും നീ ഒരു കാര്യം ഓർമ്മിക്കുന്ന നല്ലതാ ഇന്നല്ലെങ്കിൽ നാളെ ആ പോലീസുകാരൻ വന്ന് ഈ കൊച്ചിനെ കൊണ്ടുപോകും ചെലപ്പോ ഒരു 1000 or 2000 നിന്റെ കൈ വെച്ച് തന്നിരിക്കും അത് കഴിഞ്ഞ് ഇവിടെ ജീവിക്കേണ്ടുന്നത് നമ്മള് തന്നെയാ അതുകൊണ്ടാ പറയുന്നത് ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ നോക്കരുല്ലേ അതാ നല്ലത് ഞാൻ പറയാനുള്ളത് പറഞ്ഞു കുടിക്ക് കുടിക്ക് മോളു വാവേ കരയല്ലേ ഓ പോട്ടെ പോട്ടെ വാവേ കരയല്ലേ വാവേ ഓ ദേശായി വീട്ടിലെ കാര്യങ്ങൾ നിന്നെ സംബന്ധിച്ച് പോസിറ്റീവാ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭൂകമ്പം ദേശായി വീട്ടിൽ നടന്നു കഴിഞ്ഞു അർജുന്റെ കുഞ്ഞിന്റെ വിഷയത്തിൽ ഇപ്പൊ ദേശായി കുടുംബം നെടുകെ പിളർന്ന അവസ്ഥയിലാ പിളർന്നോ നീ കൊടുത്ത ഫോട്ടോകൾ അർജുൻ ആ വീട്ടിൽ കൊണ്ട് കാണിച്ചു എന്നാ എന്റെ ഒരു ഊഹം അതിന്റെ ആഫ്റ്റർ എഫക്റ്റായി ഊർമിളയും ഭർത്താവും അഭിഷേകും വർഷയും ഒക്കെ ഇപ്പൊ താമസം മാറിയിരിക്ക ദേശായി വീടിന്റെ മുകൾ നിലയിലേക്ക് മാറി താമസിച്ചതിന് കാരണം ഫോട്ടോ കാണിച്ചത് കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാമോ
അതിലൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഊർമിളാദേവിയെ വിരട്ടി മാറ്റിയെങ്കിലും ബാക്കിയുള്ളവരോട് അത്രയ്ക്ക് അടുപ്പം കാണിക്കാനും ചോദിക്കാനും പറയാനും പറ്റിയില്ല. അല്പമെങ്കിലും സ്വാതന്ത്ര്യം കാണിക്കാനാവുന്നത് വർഷയോടാ. അവള് പറയുന്നത് കുടുംബത്തിലെ കലഹത്തിന് കാരണം അർജുനും അഭിഷേകും തമ്മിലുള്ള എന്തോ ഇഷ്യൂ ആണെന്നാ. ആ ഇഷ്യൂവിന്റെ ഡീറ്റെയിൽസും അവൾക്കത്ര ക്ലിയർ അല്ല. ഇതിപ്പോ വീട്ടിലുള്ളവർ പിണങ്ങി മാറിയെങ്കിലും അർജുനും അമൃതയും ഇപ്പോഴും ഒരുമിച്ച് തന്നെയല്ലേ ജീവിതം. എന്നിലെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഇല്ലാതാക്കിയിട്ട് അമൃതയ്ക്കൊപ്പം അർജുൻ ദേശായി ഇനി സുഖമായി ജീവിക്കില്ല. ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ. അർജുൻ ദേശായ്, 100 ആയുസ്. ഹലോ നിഷീത്, എവിടെയാ? ശീതൽ അടുത്തുണ്ടോ? എന്ന് ചോദിച്ചാ ശീതലിനെ ഞാൻ എപ്പോഴും എന്റെ തോളിൽ ചുമന്ന് നടക്കുന്നു അല്ലല്ലോ സാറ്. അവളെ ഞാൻ കുറച്ച് കഴിഞ്ഞേ കാണും. സാറിന്റെ വിശേഷങ്ങൾ പറയൂ, എന്തുണ്ട് കാര്യങ്ങൾ? കാര്യങ്ങളും വിശേഷങ്ങളും എനിക്ക് അവളോടാ പറയേണ്ടത്. അവളുടെ നമ്പർ ഇല്ലാത്തത് കൊണ്ടാ തന്നെ എനിക്ക് വിളിക്കേണ്ടി വരുന്നത്. എന്ത് ചെയ്യാം, ഗതികേടായിപ്പോയി. അല്ലെങ്കിൽ തന്റെ ഈ പരിഹാസം കേൾക്കേണ്ടി വരില്ലായിരുന്നു. അയ്യോ സാറ്, ഞാൻ വെറൊരു തമാശ പറഞ്ഞതാ. സാർ എന്നോട് പറയുന്നതും അവളോട് പറയുന്നതും ഒരുപോലെ തന്നെയാ. കാര്യം പറയെന്താന്ന്? കാര്യം പറയാനുള്ളത് ഫോണിലല്ല, നേരിട്ടാ. നമുക്കൊന്നുകൂടി കാണണം ഫൈനലായിട്ട്. കാണാലോ, പക്ഷേ ഫൈനലായിട്ടെന്ന് പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ല. അത് നേരിട്ട് പറയാം. ശീതലിന്റെ കണ്ടീഷൻസിനെ കുറിച്ച് ഞാൻ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നുണ്ട്. ഐ എം ഓൾമോസ്റ്റ് റെഡി. പക്ഷേ എനിക്ക് ആദ്യം എന്റെ കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് അറിയണം, അതാണ് സംസാരിക്കേണ്ടത്. അതിനെന്താ, ഞാൻ ആദ്യം അവളോട് ഈ വിവരം ഡിസ്കസ് ചെയ്യട്ടെ, എന്നിട്ട് സാറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയാം. എപ്പോ എവിടെ വെച്ച് കാണാമെന്നും. ശരി, പക്ഷേ അധികം വൈകിക്കണ്ട. വൈകിയാ ചിലപ്പോ ഞാൻ എന്റെ മനസ്സ് മാറ്റിന്നിരിക്കും. അവളോട് പറഞ്ഞേക്ക്. എന്താ അർജുൻ പറഞ്ഞേ? അയാൾക്ക് നിന്നെ വീണ്ടും കാണണം, നിന്റെ കണ്ടീഷൻ ഓൾമോസ്റ്റ് സമ്മതമാണെന്ന്. ആണോ എന്ന് പറഞ്ഞു അർജുൻ. നീ ഇങ്ങനെ എക്സൈറ്റഡ് ആവാതെ. ഫൈനലായിട്ട് കാണണമെന്നും നീ പറഞ്ഞ കണ്ടീഷൻസ് അനുസരിക്കാമെന്നും അയാൾ പറഞ്ഞു. പക്ഷേ മറ്റൊരു കണ്ടീഷൻ ഇങ്ങോട്ട് വെച്ചുകൊണ്ട്, അയാൾക്ക് അയാളുടെ കുഞ്ഞിനെ വേണോന്ന്. എന്താ, കൊടുക്കാൻ പറ്റും നിനക്ക്? ഇത്രയും നാൾ കുഞ്ഞിനെ ഒളിപ്പിച്ച് അയാളുടെ പിന്നാലെ നടന്നപ്പോ അയാൾക്ക് നമ്മളെ വിലയില്ല. ഇപ്പതാ അയാൾ നമ്മളെ തേടി വരുമ്പോ കാണിക്ക നമ്മുടെ കയ്യിൽ കുഞ്ഞുമില്ല. ഇനിയിപ്പോ നമ്മൾ എന്തു ചെയ്യും? അർജുൻ ദേശായിയുടെ ആഗ്രഹപ്രകാരം നമ്മൾ അയാളെ മീറ്റ് ചെയ്യും. എന്തും കയ്യെത്തി പിടിച്ച് വിജയിച്ച് മാത്രം ശീലമുള്ള അർജുന്റെ കൈവെള്ളയിൽ നിന്ന് പലതും തട്ടിക്കളയും. അയാളുടെ ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്ന പലതിനെയും. ഫോൺ എടുക്കാത്ത
എന്താ എന്തു പറ്റി? ഞാൻ ഒരുപാട് തവണ വിളിച്ചു, ഏട്ടൻ ഫോൺ എടുക്കുന്നില്ല. ആ അതാണോ കാര്യം? അവൻ ഓഫീസിൽ എന്തെങ്കിലും വലിയ തിരക്കിലായിരിക്കും. ചിലപ്പോൾ വല്ല മീറ്റിങ്ങിലോ മറ്റോ ആണെങ്കിൽ ഫോൺ സൈലന്റിലാക്കിയാലും മതി. ഇതിനൊക്കെയാണോ ഇത്ര വലിയ പ്രശ്നമാക്കുന്നേ? പ്രശ്നമുണ്ട്, ഞങ്ങൾ തമ്മില് രാവിലെ പിരിഞ്ഞതങ്ങനെയാ, വഴക്ക് കൂടിയിട്ട്. ഏട്ടൻ രാവിലെ എന്നെ വിളിച്ചോണ്ട് പോയത് ഹോസ്പിറ്റലിലെ ഫ്രണ്ടിന്റെ വൈഫിനെ കാണാനൊന്നുമല്ല, നൂലുകെട്ട് ചടങ്ങിൽ നിന്ന് എന്നെ കൂടി മാറ്റി നിർത്താനായിരുന്നു പ്രധാന ഉദ്ദേശം. അതിന്റെ പേരില് ഞങ്ങൾ തമ്മിൽ വഴക്കായി. പുറകെ വിളിച്ചിട്ടും ഞാൻ നിൽക്കാതെ ഇറങ്ങിപ്പോന്നു, അതും അവിടുത്തെ ഓഫീസ് സ്റ്റാഫിന് മുന്നിൽ വെച്ച്. അത് ഏട്ടന് വലിയ ഇൻസൾട്ട് ആയിട്ടുണ്ടാവും. അതാ ഞാൻ വിളിച്ചിട്ടും വിളിച്ചിട്ടും ഫോൺ എടുക്കാത്ത. ഓഫീസ് സ്റ്റാഫിന്റെ മുന്നിലോ? അത് മനസ്സിലായില്ല. ഞങ്ങൾ പോയത് ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അതേ റെസ്റ്റോറൻറ്റിൽ തന്നെയാ കുഞ്ഞിന്റെ നൂലുകെട്ടിന് അഭിഷേക് സ്റ്റാഫുകൾക്ക് ട്രീറ്റ് അറേഞ്ച് ചെയ്തിരുന്നത്. അവര് വന്ന് ഞങ്ങളെ കണ്ടപ്പോ കരുതിയത് ഞങ്ങൾ അവരെ സ്വീകരിക്കാൻ നിൽക്കുകയാണെന്നോ. അയ്യോ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോ വന്നത് ദേ ഇത് നിനക്ക് തിരിച്ചു തരാനാ. മുത്തശ്ശി, ഇത് കൊടുത്തില്ലല്ലേ? ഇത് മാത്രമല്ല, ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ദൈവനിശ്ചയം പോലെ ചടങ്ങ് മുടങ്ങാതിരിക്കാൻ അരഞ്ഞാണവും തളയും മാത്രം അവരാവശ്യപ്പെട്ടതുകൊണ്ട് കൊടുക്കാൻ പറ്റി. ബാക്കി ഞാൻ കരുതി വെച്ച ആഭരണവും കുഞ്ഞുടുപ്പും ഒക്കെ ഇപ്പോഴും അലമാരയിൽ അതുപോലെ തന്നെ ഇരിക്കുക. അലമാര തുറക്കുമ്പോ തുറക്കുമ്പോ അത് കണ്ട് എനിക്ക് വലിയ സങ്കടം വരും. ആ കുഞ്ഞിനെ കുളിപ്പിച്ച് തല കൊതി കണ്ണെഴുതി പൊട്ട് തൊട്ട് പൗഡറിട്ട് ആഭരണങ്ങൾ അണിയിച്ച് എന്റെ ഈ കൈകളിൽ കിടത്തി താരാട്ട് പാടി ഉറക്കണമെന്ന് ഒരുപാട് മോഹിച്ചതാ ഞാൻ. ഒന്നും നടന്നില്ല, നടക്കേയില്ല. എന്റെ തലവിധിയായത് അത് ദൈവം തന്നതല്ല, ഊർമിള എഴുതി ചേർത്ത തലവിധിയാ. അനുഭവിക്കാൻ ഇവിടെ എന്നെ പോലെ കുറച്ചു പേരും. അമ്മയോ? ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ അമ്മ എന്ത് ചെയ്തെന്നാ വല്യമ്മ പറയുന്നത്? ഏയ് എന്ന് പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചത് എന്റെ പേരക്കിടാവിനെ ഇപ്പൊ ഊർമിളയല്ലേ താലോലിക്കുന്നത്, അതിന്റെ വിഷമം അടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്. നല്ല വറുത്തരച്ച കറിയുടെ മണം.
അയൽക്കാരിയാണോ കൂട്ടുകാരിയാണോ? അല്ലടി, കറികളുടെ ഒരു മണം ആസ്വദിക്കായിരുന്നു ഞാൻ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും സിസിലിയുടെ കൈപുണ്യം ഒരു കൈപുണ്യം തന്നെയാ. നമുക്ക് ഇതുവരെ അതിന്റെ ഗുട്ടൻസ് പിടികിട്ടിയിട്ടില്ല. അത് ഇവിടുത്തെ അടുക്കളയിൽ പോയി നോക്കിയാ മതി, എല്ലാം കറുത്ത് കരിഞ്ഞു കിടപ്പുണ്ട്. അമ്മ ഇവിടെ വന്ന് ഇങ്ങനെ നോക്കി നിന്നാ ഉച്ചക്ക് നമ്മൾ എന്തെടുത്ത് വെച്ച് കഴിക്കും? എനിക്ക് ഇപ്പൊ തന്നെ വിശന്നു തുടങ്ങിട്ടോ. അതിനെന്താ, നിനക്ക് ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിച്ചാ പോരെ, അതിനുള്ള വകുപ്പൊക്കെ ഞാൻ ഉണ്ടാക്കി തരും. തൽക്കാലം മോൾ അകത്തോട്ട് ചെല്ല്, ബാക്കി കാര്യം ഞാൻ ഏറ്റു. എന്താ ഒരു മണം! ജോലിയൊക്കെ കഴിയാറായോ സിസിലിയുടെ? കഴിയാറായെങ്കി ഒന്ന് മുകളിലേക്ക് വരാൻ പറ്റുമോ? മുകളിലേക്ക് വരാനോ? എന്തിന്? എന്ത് പറയാനാ, ഞാൻ അവിടെ എന്തുണ്ടാക്കിയാലും വർഷയ്ക്ക് പിടിക്കില്ല. എപ്പോഴും എന്നെ കുത്തി കുത്തി പറയുന്നത് സിസിലിയുടെ കാര്യം പറഞ്ഞ. നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ കറികളുടെ രുചിയാണത്രേ അവളുടെ നാവില് മുഴുവൻ. അവളാ എന്നോട് പറഞ്ഞത് സിസിലിയെ വിളിച്ചോണ്ട് വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ. ചോറ് ഞാൻ വെച്ചു കഴിഞ്ഞു, അവിടെ ഇപ്പൊ കറികളാ പ്രശ്നം. അയ്യോ, ഇവിടുത്തെ ജോലി മുഴുവൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി ഒരുപാടുണ്ട്. ഒരു കാര്യം ചെയ്യാം, വർഷക്കുഞ്ഞിന് കഴിക്കാൻ കുറച്ച് കറികൾ വേണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ഇവിടുന്ന് അങ്ങ് തന്നാ പോരെ. എന്നാലും മതി, എല്ലാം സിസിലിയുടെ സൗകര്യം പോലെ. എനിക്ക് വേണ്ടിയിട്ടല്ല, അവിടെ പണിയൊന്നും ചെയ്യാത്ത രണ്ടു പേരുകൂടി ഉണ്ട്, ആ ഊർമിള ദേവിയും ഭർത്താവ് കവി കുലശേഖരനും. വെറുതെ ഇരുന്ന് തീറ്റ രണ്ടെണ്ണോ? കറിയൊക്കെ തരാം, ഊർമിളാമാടത്തെ കുറിച്ച് അങ്ങനൊന്നും പറയരുത്. ഓ, നിങ്ങൾ കാണുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഞാൻ മാടത്തെ കാണാൻ തുടങ്ങിയതാ. ഓ ശരി ശരി, ഞാനൊന്നും പറയുന്നില്ലേ. അതെ, ഇനി എല്ലാ ദിവസവും മൂന്ന് നേരവും ഇതേപോലെ തരേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ വെക്കുന്നതിന്റെയും വിളമ്പുന്നതിന്റെയും ഒരു അവകാശം എന്റെ മോൾക്കും മരുമോനും ഉള്ളതാ, അത് ഓർത്താ മതി. അതെ, ഞാൻ പാത്രവും കൊണ്ട് പിന്നീട് വരാം. അവകാശം ചോദിക്കേണ്ടതും പറയേണ്ടതും അടുക്കളയിൽ നിൽക്കുന്ന ജോലിക്കാരിയോടല്ലല്ലോ മായാവതി.
അതിനൊക്കെ അതിൻ്റെതായ ചില രീതികളൊക്കെ ഇല്ലേ? അയ്യോ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല. അല്ലെങ്കിൽ തന്നെ കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. മുകളിൽ ജീവിക്കുന്നതിലൊരാൾ ഞാൻ പ്രസവിച്ച എന്റെ ചോരയാ. കൂടെയുള്ളത് അവന്റെ ഭാര്യയും മകളും. അവരും പട്ടിണി ഇരുന്നാൽ ഇവിടെ എനിക്കും ആഹാരം ഇറങ്ങില്ല. അതാർക്കും അറിയാൻ സാധിക്കാത്തതാ. അതുകൊണ്ട് തന്നെ കുറച്ചോ കൂടുതലോ കറി മാത്രമല്ല, എന്ത് വേണമെങ്കിലും ഇവിടുന്ന് മുകളിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ അവകാശത്തിന്റെ പേര് പറഞ്ഞ് മാത്രം മേലിൽ കറി ചോദിച്ച് അടുക്കളയിൽ വന്നേക്കരുത്. ഞാൻ അതിലെ പോയപ്പോ തന്നെ കണ്ടുപോലെ തോന്നിയല്ലോ. താനിന്ന് പാർക്കിൽ പോയിരുന്നു. ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ്, അത് സ്വയം ഏറ്റു പറയാന് ഞാൻ ജയറിനെ കൊണ്ട് ഇവിടെ വന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൽ ഊർമ്മളാദേവിയുടെ ഉദ്ദേശവും എനിക്ക് മനസ്സിലായിട്ടില്ല. ഡിവോഴ്സ് ഈസ് നോട്ട് ആൻ ഈസി ടാസ്ക്. വേണമെങ്കിൽ ശ്രമിച്ചു തുടങ്ങാം.